भारतीय जनता पार्टी संस्थान अध्यक्ष आदरणीय के सुरेंद्रन जी नई विजय यात्रा वाले विजयको त्रिशूर मिले कड़ी यात्री वह कण करीकंड मुदल अगनुग्नि पुलुव समुदाय संस्थान वाइस प्रसडंट त्रिशूर् जिला प्रसडंट सुधर्म चूडलवतरीप सुरेंद्रजी बीजेपी वे नावूर् पाट संस्थान अध्यक्ष हारापण पंचायत प्रसडंड नियोजक मंडल मोर्चा प्रसडंटर वेदिके वन तैयार अभ्यर्थिक കുന്നംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് സുഭാഷ് പാക്കത്ത് വേദിയിലേക്ക് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് കടന്നു വരണം അടുത്തതായി ആമുഖ പ്രഭാഷണം നടത്തുന്നതിനു വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമാൻ എം ടി രമേശിയെ സാദരം ക്ഷണിക്കുന്നു
ബഹുമാന്യ അധ്യക്ഷൻ പാർട്ടിയുടെ മണ്ഡലൂർ നിയോജക മണ്ഡലത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ സുധീഷ് ഈ വിജയയാത്രയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ബഹുമാനപ്പെട്ട നേതാവ് മുൻ സംസ്ഥാന അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ സി കെ പപ്പട്ടൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ എ എൻ രാധാകൃഷ്ണൻ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ അനീഷ് കുമാർ ഈ വേദിയിലുള്ള ബഹുമാന്യരായ മറ്റു നേതാക്കളെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ സഹോദരി സഹോദരന്മാരെ സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ നമസ്കാരം ഏറെ വൈകിയാണ് ഈ യാത്ര ഇവിടെ എത്തിയത് എന്നുള്ളതുകൊണ്ടും ജാഥയുടെ ഉദ്ദേശങ്ങളൊക്കെ വിശദമായി ഇവിടെ പ്രതിപാദിച്ചു എന്നുള്ളതുകൊണ്ടും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സംസ്ഥാന അധ്യക്ഷൻ്റെ സ്വീകരണവും അദ്ദേഹത്തിൻ്റെ പ്രസംഗവും ഇനി ഇവിടെ നടക്കാനിരിക്കുന്നതുണ്ട് 21-ാം തീയതിയാണ് കാസർഗോഡ് നിന്നും ഈ യാത്ര ആരംഭിച്ചത് കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി ഇന്ന് രാവിലെയാണ് ഈ യാത്ര തൃശ്ശൂർ ജില്ലയിൽ പ്രവേശിച്ചത് ഇന്ന് വൈകുന്നേരം കൊടുങ്ങല്ലൂരിലെ സ്വീകരണ സമ്മേളനത്തോടുകൂടി തൃശ്ശൂർ ജില്ലയിലെ യാത്രയുടെ പരിപാടികൾ അവസാനിക്കുകയാണ് ഈ യാത്ര കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട് അത് ഒരു പുതിയ കേരളം സൃഷ്ടിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം അണിചേരണം എന്നുള്ള സന്ദേശമാണ് ഒരു ഭാവാത്മകമായിട്ടുള്ള ആശയമാണ് പാർട്ടി മുമ്പോട്ട് പോക്കുന്നത് പുതിയ കേരളം കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു കേരളമാണ് നാം ജീവിക്കുന്ന വർത്തമാന കേരളത്തിൽ നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ മലയാളികൾക്കെല്ലാവർക്കും ശോഭനമായ ഒരു ഭാവി പ്രദാനം ചെയ്യാൻ സാധിക്കുന്ന ഒരു സന്ദേശമാണ് പുതിയ കേരളത്തിലൂടെ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത് കേരളം രൂപം കൊണ്ടിട്ട് 19 വർഷക്കാലം കഴിഞ്ഞു ഈ 6 പതിറ്റാണ്ട് കാലത്ത് നമ്മുടെ അനുഭവം നമ്മളെ പഠിപ്പിച്ചത് പരാജയപ്പെട്ടു പോയവൻ്റെ കഥ മാത്രമാണ് കേരളത്തിനുള്ളത് എല്ലാം കൊണ്ടും അനുഗ്രഹീതമായിരുന്നു നമ്മുടെ നാട് എല്ലാ വിഭവങ്ങളും നമുക്കുണ്ടായിരുന്നു പ്രകൃതി കണിഞ്ഞനുഗ്രഹിച്ച നാടായിരുന്നു കേരളം ഏറ്റവും സവിശേഷമായിട്ടുള്ള അളവറ്റ മനുഷ്യ വിഭവശേഷി കൊണ്ട് അനുഗ്രഹീതമായിരുന്നു കേരളം പക്ഷെ നമുക്കില്ലാതെ പോയത് ഈ വിഭവങ്ങളെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ദീർഘദർശിത്വമുള്ള നേതൃത്വത്തിൻ്റെ അഭാവം നമുക്കുണ്ടായിരുന്നു നേതൃത്വമില്ലാഞ്ഞിട്ടല്ല നേതൃത്വം പരിശ്രമിച്ചത് കേരളത്തിൻ്റെ വളർച്ചയോ വികസനമോ ആയിരുന്നില്ല മറിച്ച് അധികാരം നിലനിർത്താനും അധികാരം പിടിച്ചെടുക്കാനുമുള്ള ത്വരയിൽ ഏത് വിധേനയും രാഷ്ട്രീയ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിനിടയിൽ അവർ മറന്നുപോയത് മലയാളികളുടെ ജീവിതത്തെക്കുറിച്ചാണ് ഈ കേരളത്തിൻ്റെ വളർച്ചയെക്കുറിച്ചാണ് കേരളത്തിലെ വ്യത്യസ്തമായ ജനവിഭാഗങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിലാണ് അതുകൊണ്ടാണ് പുതിയ കേരളം അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത് ആ പുതിയ കേരളത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ് വിജയയാത്ര പ്രിയപ്പെട്ടവരെ പുതിയ കേരളത്തിലേക്ക് നാം നടന്നെടുക്കുമ്പോൾ പുതിയ കേരളത്തെ സാക്ഷാത്കരിക്കുമ്പോൾ ഈ കേരളം എങ്ങനെയാകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് കൂടി ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട് ആ കാഴ്ചപ്പാട് കൂടി നിങ്ങളോട് പകർന്നു നൽകിക്കൊണ്ട് നിങ്ങൾക്ക് പകർന്നു നൽകിക്കൊണ്ട് നിങ്ങളോട് സംവദിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ഈ യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ കേരളം അഴിമതി വിമുക്തമായ ഒരു ഭരണം കേരളത്തിനുണ്ടാകണം കഴിഞ്ഞ 50 വർഷക്കാലമായി കേരളം മാറി ഭരിച്ച എല്ലാവരും ഈ നാടിൻ്റെ ഖജനാവ് കട്ടുമുടിക്കുകയായിരുന്നു ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണമാണ് ഇവർ മോഷ്ടിച്ചെടുത്തത് പാടത്തും പണിശാലയിലും പണിയെടുത്തു ജീവിക്കുന്ന പാവപ്പെട്ട കർഷകരും തൊഴിലാളികളും അവർ രക്തം വിയർപ്പാക്കി കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വരുമാനത്തിൻ്റെ ഒരു ഭാഗമാണ് നികുതിയായി അവർ കൊടുക്കുന്നത് ആ നികുതി പണമാണ് ഈ കഴിഞ്ഞ 600 വർഷക്കാലം കാലം ഈ നാട് ഭരിച്ചവർ മോഷ്ടിച്ചെടുത്തിട്ടുള്ളത് ഇനിയും ഇത് അനുവദിക്കാൻ വേണ്ടി പാടില്ല ഈ രാജ്യത്തിലെ പാവപ്പെട്ടവൻ്റെ മുതല കൊള്ളയടിക്കാൻ ഒരാളെയും നാം അനുവദിക്കാൻ വേണ്ടി പാടില്ല അതുകൊണ്ടാണ് അഴിമതി വിമുക്തമായ ഒരു ഭരണം കേരളത്തിൽ ഉണ്ടാകണം എന്ന് BJP ആഗ്രഹിക്കുന്നത് അഴിമതി വിമുക്തം മാത്രമല്ല ഈ നാടിന് തീരാശാപമായിട്ടുള്ള പ്രീണന രാഷ്ട്രീയം അവസാനിക്കണം
മതത്തിന്റെയും സമുദായത്തിന്റെയും കണക്കുകൾ പറഞ്ഞുകൊണ്ട് എണ്ണത്തിന്റെയും മണ്ണത്തിന്റെയും കണക്ക് പറഞ്ഞുകൊണ്ട് തിണ്ണബലം കാട്ടി പേടിപ്പെടുത്തിക്കൊണ്ട് അധികാരവർഗ്ഗത്തോട് വിലപേശി നടത്തി അനർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ വാരിക്കോരിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭയാനകമായിട്ടുള്ള മുഖം കേരളത്തിൽ അവസാനിപ്പിക്കണം. അതുകൊണ്ടാണ് പ്രീണന വിരുദ്ധമായ രാഷ്ട്രീയം ഉണ്ടാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ഈ യാത്രയിലൂടെ കേരളത്തിലെ ജനങ്ങളോട് പറയുന്നത്. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിൽ വളർച്ചയുണ്ടാകണം, സമഗ്ര വികസനമുണ്ടാവണം. ഈ ആശയമാണ് ഭാരതീയ ജനതാ പാർട്ടി നിങ്ങളുടെ മുമ്പാകെ മുമ്പോട്ട് വെക്കുന്നത്. ഈ ആശയമാണ് വിജയയാത്രയുടെ സന്ദേശം. ആ ആശയത്തെ സാക്ഷാത്കരിക്കാനുള്ള ഏറ്റവും നല്ല സന്ദർഭം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നു. ഏപ്രിൽ മാസം തിരഞ്ഞെടുപ്പാണ്. മെയ് 6-ാം തീയതി ഈ കേരളത്തിൽ ഒരു പുതിയ ഭരണകൂടം ഉണ്ടാകുന്നു. ഈ വിജയയാത്രയിലൂടെ പുതിയ കേരളത്തെ സാക്ഷാത്കരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരവസരം നൽകാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകണം എന്ന അഭ്യർത്ഥനയാണ് ഈ യാത്രയിലൂടെ BJP മുമ്പോട്ട് വെക്കാനുള്ളത്. അത് കേവലം ഒരു അഭ്യർത്ഥന മാത്രമല്ല, അത് ഈ നാടിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടുകൂടി തന്നെ നമുക്ക് പറയാൻ സാധിക്കും, ഈ 2021 മെയ് മാസം കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടം കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഈ വിജയയാത്രയിലൂടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് മുമ്പോട്ട് വെക്കാനുള്ളത്. അതുകൊണ്ട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJPയോടൊപ്പം നിൽക്കാൻ, ഈ കേരളത്തിലെ അധികാര രാഷ്ട്രീയത്തിന്റെ കുത്തകകൾ അവസാനിപ്പിച്ചുകൊണ്ട് CPMഉം കോൺഗ്രസും പങ്കിട്ടെടുത്തിട്ടുള്ള ഈ കേരളത്തിന്റെ രാഷ്ട്രീയ അധികാരത്തിന്റെ കുത്തക അവസാനിപ്പിച്ചുകൊണ്ട് CK സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തെയും അധികാര രാഷ്ട്രീയത്തിലേക്ക് കരിയിട്ട് വാഴിക്കാൻ ആവശ്യമായ ഒരു പുതിയ പ്രതിജ്ഞയുമായി ഈ വിജയയാത്രയെ അനുഗ്രഹിക്കണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം. അടുത്തതായി ജാഥാ ക്യാപ്റ്റനെ ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി ഗുരുവായൂർ നിയോജകമണ്ഡലം അധ്യക്ഷൻ അനിൽ മഞ്ചറമ്പത്തിനെയും മണലൂർ നിയോജകമണ്ഡലം അധ്യക്ഷൻ സുധീഷ് മേനോത്ത് പറമ്പിലിനെയും കുന്നംകുളം നിയോജകമണ്ഡലം അധ്യക്ഷൻ സുഭാഷ് പാക്കത്തിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരും മോർച്ച മണ്ഡലം പ്രസിഡന്റുമാരും എത്രയും പെട്ടെന്ന് മുൻപിലേക്ക് കടന്നു വരണം. തൈക്കാട് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് ബിജു പട്ടിയാമ്പുള്ളി, കണ്ടാണശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി സന്തോഷ്, ചൂണ്ടൽ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി മനീഷ്, എളവള്ളി പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി ഗിനീഷ്, പാവറട്ടി പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി മണികണ്ഠൻ, മുല്ലശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി പ്രവീൺ, വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി പ്രേമൻ നമ്പ്യത്ത്, വാടാനപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് ശ്രീജിത്ത്, മണലൂർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് സിനു കറുവത്ത്, അരിമ്പൂർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി കൃഷ്ണകുമാർ, യുവമോർച്ച മണലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി വിശാഖ്, മഹിളാ മോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി മിനി അമ്പാടി, കർഷക മോർച്ച മണലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സന്തോഷ് കേച്ചേരി, SC മോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി മണികണ്ഠൻ പാവറട്ടി, OBC മോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സന്തോഷ് പണിക്കശ്ശേരി, ന്യൂനപക്ഷ മോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി പ്രേംജി പോൾ, സംസ്ഥാന കൗൺസിൽ അംഗം ഷൈജൻ നമ്മരത്ത്, വാടാനപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി വാടാനപ്പള്ളി പഞ്ചായത്തിലെ ജനപ്രതിനിധികളാണ് എത്തിച്ചേരേണ്ടത്. വാടാനപ്പള്ളി പഞ്ചായത്തിലെ ജനപ്രതിനിധി ധനീഷ് KS, സന്തോഷ് പണിക്കശ്ശേരി, ശ്രീജിത്ത്, ആശാ ഗോകുൽദാസ്, മഞ്ജു പ്രേംലാൽ, മണലൂർ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ രതീഷ് പാലാഴി, കൃഷ്ണേന്ദു, മിനി അനിൽകുമാർ, അരിമ്പൂർ പഞ്ചായത്തിലെ ജനപ്രതിനിധി സുനിത ബാബു, മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രവീൺ മാനിന, സബിത, എളവള്ളി പഞ്ചായത്ത് സൗമ്യ രതീഷ്, രാജി, പാവറട്ടി പഞ്ചായത്ത് മണികണ്ഠൻ, പുന്നിയൂർകുളം പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി KC രാജു, പുന്നിയൂർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി സുജയൻ മാമ്പുള്ളി, വടക്കേക്കാട് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി സുഭാഷ് വെങ്കടത്ത്, ഗുരുവായൂർ പൂക്കോട് ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ദിലീപ് പൂക്കോട്, ഗുരുവായൂർ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി KT ബാലൻ,
ചാവക്കാട് മുനിസിപ്പൽ കമ്മിറ്റിക്ക് വേണ്ടി പ്രസന്നൻ പാലയൂർ, ഗുരുവായൂർ നഗരസഭാ കമ്മിറ്റിക്ക് വേണ്ടി മനീഷ് കുളങ്ങര, കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി ഗണേഷ് ശിവജി, ഒരുമനയൂർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി രാജേഷ് പൂവന്തറ, ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി ദേവാനന്ദൻ, കർഷക മോർച്ച ഗുരുവായൂർ നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ബാബു തൊഴിയൂർ, എസ് സി മോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അനിൽ തൂമാട്ട്, യുവമോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സബീഷ് പൂത്തോട്ടിൽ, മഹിളാ മോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സീന സുരേഷ്, ഒ ബി സി മോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി കെ എസ് അനിൽകുമാർ, ന്യൂനപക്ഷ മോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സണ്ണി വടക്കൻ, ഗുരുവായൂർ നിയോജകമണ്ഡലത്തിലെ ജനപ്രതിനിധികൾ, കടപ്പുറം പഞ്ചായത്ത് ബോഷി ചണാശേരി, ഷീജ രാധാകൃഷ്ണൻ, ഒരുമനയൂർ പഞ്ചായത്ത് സിന്ധു അശോകൻ, ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് ഉഷ സുകുമാരൻ, ഷീന ദിലീപ്, ഗുരുവായൂർ നഗരസഭ ശോഭാ ഹരിനാരായണൻ, ജ്യോതി രവീന്ദ്രനാഥ്, പുന്നിയൂർകുളം പഞ്ചായത്ത് ഇന്ദിരാ പ്രഫുലൻ, അനിതാ ധർമ്മൻ, ഗോകുൽ ആൽത്തറ, കുന്നംകുളം നിയോജകമണ്ഡലം യുവമോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് രാജേഷ്, മഹിളാ മോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഷിനി, എസ് സി മോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് അഭിലാഷ് തയ്യൂർ, ഒ ബി സി മോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി തിലക് രാജ്, ന്യൂനപക്ഷ മോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ജിക്സൺ, കർഷക മോർച്ച നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സനു ഗണപതി, കുന്നംകുളം മുനിസിപ്പൽ കമ്മിറ്റിക്ക് വേണ്ടി ഷജീഷ് കില്ലപ്പൻ, ചൊവ്വന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി ദർശൻ, കടങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി അഭിലാഷ്, എരുമപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി സുരേഷ്, വേലൂർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി മണികണ്ഠൻ, പോർക്കുളം പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി വികീഷ്, കാട്ടകാമ്പാൽ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി സുധീഷ്, കടവല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി രവി ശങ്കരനാരായണൻ, കുന്നംകുളം മുനിസിപ്പൽ കൗൺസിലർമാരായ കെ സി, കെ കെ മുരളി, വിനു പ്രസാദ്, ഗീതാ ശശി, രേഷ്മ സുനിൽ, രേഖ സജീവ്, ദിവ്യ വിജീഷ്, സിഗ്മ രാജേഷ്, സോഫിയ ശ്രീജിത്ത്, കടങ്ങോട് പഞ്ചായത്ത് മെമ്പർ അഭിലാഷ് ദനീഷ്, ചൊവ്വന്നൂർ പഞ്ചായത്ത് മെമ്പർ പ്രമോദ് കുമാർ, ശരത് അജിത വിശാൽ, പോർക്കുളം പഞ്ചായത്ത് മെമ്പർ നിമിഷ വികീഷ്, കാട്ടകാമ്പാൽ പഞ്ചായത്ത് പ്രദീപ് കൂനത്ത്, വേലൂർ പഞ്ചായത്ത് രേഷ്മ, അടുത്തതായി കുന്നംകുളം നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ആരാധനായ സംസ്ഥാന അധ്യക്ഷന് മൊമെന്റോ നൽകുന്നതിനായി സുഭാഷ് പാക്കത്തിനെയും ജനറൽ സെക്രട്ടറിമാരായ ജെബിൻ സുഭാഷ് ആദൂരിനെയും ക്ഷണിക്കുന്നു. മണലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ആരാധനായ സംസ്ഥാന അധ്യക്ഷന് മൊമെന്റോ നൽകുന്നതിന് സുധീഷ് മേനത്ത് പറമ്പിലിനെയും ജനറൽ സെക്രട്ടറിമാരായ പ്രവീൺ പറങ്ങനാട്ട്, ഉണ്ണികൃഷ്ണൻ മാടമ്പത്ത് എന്നിവരെ ക്ഷണിക്കുന്നു. ഗുരുവായൂർ നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അനിൽ മഞ്ചറമ്പത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വാസുദേവ മാഷർ ക്ഷണിക്കുന്നു. അടുത്തതായി പുതിയതായി പാർട്ടിയിലേക്ക് വരുന്ന ആളുകൾ വേദിക്കരികിലേക്ക് കടന്നു നിൽക്കണം. പുതിയതായി ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരാൻ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കബീർ, കുഞ്ഞുമോൻ, അബു, ഉണ്ണികൃഷ്ണൻ, ജബ്ലോ ഭാരത് മാതാ കേ, ജബ്ലോ ഭാരത് മാതാ കേ, ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ബിജെപി ജയ് ജയ് ബിജെപി മണലൂർ നിയോജകമണ്ഡലത്തിൽ നിന്നും പാർട്ടിയിലേക്ക് വരുന്ന രത്നാകരൻ കരുമത്തിൽ കുന്നംകുളം നിയോജകമണ്ഡലത്തിൽ നിന്നും പാർട്ടിയിലേക്ക് ചേരുന്ന സജിൻ കരിയന്നൂർ സതീശൻ കരിയന്നൂർ അജേഷ് കരിയന്നൂർ രാജീവ് കാരമുക്കിൽ സുരേഷ് കാരമുക്കിൽ ബിജു നെല്ലുവായ് സതീഷ് ചിറ്റണ്ട बोलो भारत माता के बोलो भारत माता के जय जय भारत माता जय जय भारत माता जय जय बीजेपी जय जय बीजेपी അടുത്തതായി ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിനെ നന്ദി പറയുന്നതിനു വേണ്ടി ബഹുമാനായ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനെ ക്ഷണിക്കുന്നു ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ സുധീഷ് മേനോത്ത് പറമ്പിൽ പാർട്ടിയുടെ മണലൂർ മണ്ഡലം അധ്യക്ഷൻ ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാന്യനായ സി കെ പി പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ എൻ ആർ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഈ ജാഥയുടെ കോർഡിനേറ്ററുമായ ശ്രീ സി കൃഷ്ണകുമാർ ഈ ജാഥയിലെ സോറി എം ടി രമേശ് ഈ ജാഥയിലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള ശ്രീ സി കൃഷ്ണകുമാർ ജോർജ് കുര്യൻ പി സുധീർ ശ്രീമതി നിവേദിത പ്രഫുൽ കൃഷ്ണൻ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രിയങ്കരനായ ശ്രീ അനീഷ് സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് സംസ്ഥാന ഉപാധ്യക്ഷ എം എസ് സമ്പൂർണ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായിട്ടുള്ള ശ്രീ നാരായണൻ നമ്പൂതിരി കെ രഞ്ജിത്ത് പ്രകാശ് ബാബു ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ഉല്ലാസ് ബാബു കെ ആർ ഹരി ഈ ജില്ലയിലെ മുതിർന്ന മറ്റ് നേതാക്കളെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നല്ലവരായ നാട്ടുകാരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം നട്ടുച്ച കഴിഞ്ഞു എല്ലാവർക്കും നല്ല വിശപ്പുണ്ട് ഞങ്ങൾ ജാഥ അംഗങ്ങളുടെയും സ്ഥിതി അതുതന്നെയാണ് അതുകൊണ്ട് അധികം സംസാരിച്ച് ഞാൻ മുഷിപ്പിക്കുന്നില്ല വിജയയാത്രയുടെ വിജയം ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ ഈ ജാഥയ്ക്ക് അഭൂതപൂർവമായിട്ടുള്ള പിന്തുണ നൽകുന്നു ബി ജെ പിക്ക് അനുകൂലമായി കേരളത്തിലെ നിഷ്പക്ഷമതികളായിട്ടുള്ള ജനങ്ങളുടെ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ് വിജയയാത്രയുടെ ഉജ്ജ്വലമായിട്ടുള്ള വിജയത്തിൻ്റെ അടിസ്ഥാനം സാധാരണഗതിയിൽ പാർട്ടി പ്രവർത്തകർ മാത്രം ജാഥകൾക്ക് സ്വീകരിക്കാൻ പോകുമ്പോൾ മറ്റ് രണ്ട് മുന്നണികളോടും താല്പര്യമില്ലാത്ത വലിയൊരു വിഭാഗം ജനങ്ങൾ ഈ യാത്രയോട് സഹകരിക്കുന്നുണ്ട് അതിനുള്ള കാരണം ശ്രീ നരേന്ദ്രമോദിയോടും കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെൻറ്റിനോടും അവർക്കുള്ള ശക്തമായിട്ടുള്ള അനുകൂല മനോഭാവവും ഈ കേരളത്തിലെ ഗവൺമെൻറ്റിനോടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധവുമാണ് അതിന് കാരണം കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലം മാറി മാറി ഭരിച്ച രണ്ട് മുന്നണികളും നമ്മുടെ നാടിനെ എങ്ങനെ തകർത്തു എന്നുള്ളതിന് ഈ നാട്ടിലെ ജനങ്ങൾ അതിൻ്റെ ദൃക്സാക്ഷികളാണ് ഇപ്പം മണലൂർ മണ്ഡലത്തിലായാലും കുന്നംകുളം മണ്ഡലത്തിലായാലും നമുക്കെല്ലാവർക്കും അറിയാം നമ്മൾ കൃഷി ഉപജീവനമായിട്ട് കഴിയുന്ന ജനങ്ങൾ ധാരാളമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് നമ്മുടെ കൃഷിമന്ത്രി തൊട്ടടുത്ത മണ്ഡലത്തിൽ ജയിച്ച ആളാണ് പക്ഷേ ഈ കൃഷിമന്ത്രി കഴിഞ്ഞ 5 കൊല്ലം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് നമ്മുടെ നാട്ടിലെ കർഷകർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ആ മനുഷ്യൻ ചെയ്തിട്ടുണ്ടോ ഇപ്പോൾ നെൽകർഷകർ നമുക്കറിയാം നമ്മുടെ നാടിനെ തീറ്റിപ്പോറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കർഷകരാണ് നെൽകൃഷി സമ്പൂർണ്ണമായിട്ട് തകർന്നു അത് വേറുള്ളൊരു കാര്യം
EMS ആദ്യമായിട്ട് അധികാരത്തിൽ വന്നപ്പോൾ നമ്മുടെ ഭക്ഷ്യ ആവശ്യത്തിന്റെ ഒരു 60-70% നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ നെല്ല് ഉൽപാദനം പൂർണ്ണമായിട്ട് തകർന്നു. എന്നാൽ ആ നെല്ല് ഉള്ള നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ചെറിയ സാധാരണക്കാരായ കർഷകരുടെ സ്ഥിതി എന്താ? സമയത്ത് നെല്ല് കൊയ്യാൻ പറ്റുന്നില്ല. നെല്ല് സർക്കാർ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുക്കുന്ന സമയത്ത് ഏറ്റെടുക്കുന്നില്ല. നെല്ല് സംഭരിക്കാനുള്ള തടസ്സം, സംഭരിച്ച നെല്ലിന് 1.5 കൊല്ലം കഴിഞ്ഞാലും കാശ് കിട്ടില്ല എന്നുള്ള സ്ഥിതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇപ്പോൾ ഈ കുന്നംകുളം ഭാഗത്ത് നോക്കിയാൽ ധാരാളം അടക്ക കർഷകരുണ്ട് നമ്മുടെ നാട്ടിൽ. അടക്ക കർഷകരാണ് കുന്നംകുളം മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട കൃഷിക്കാരിൽ വലിയൊരു വിഭാഗം. എന്തെങ്കിലും ഒരു സഹായം ഈ കൃഷിമന്ത്രി അടക്ക കർഷകർക്ക് ചെയ്യുന്നുണ്ടോ? അടക്കയ്ക്ക് വിലയുണ്ടാവുന്നതിന് കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു സഹായം കൊണ്ടല്ല. കുറച്ച് വില അടക്കയ്ക്ക് ഇപ്പോൾ കൂടിയതിൻ്റെ കാരണം അടക്കയ്ക്ക് വിദേശത്ത് മാർക്കറ്റിൽ നല്ല അടക്കയുടെ പിന്നെ ഇത് കൂടിയത് കൊണ്ടാണ്, അല്ലാതെ ഇവരുടെ ഒരു സഹായം കൊണ്ടല്ല. നിങ്ങൾ നോക്കൂ, കാസർഗോഡ് ജില്ലയിൽ BJP സ്വാധീനമുള്ള മഞ്ചേശ്വരം കാസർഗോഡ് ഭാഗത്തെ അടക്ക കർഷകർക്ക് വളരെ ശക്തമായിട്ടുള്ള സഹായങ്ങളാണ് അവിടെ കർണാടക ഗവൺമെൻറ്റിൽ നിന്നും, അതുപോലെ ക്യാംകോ എന്ന് പറയുന്ന ഒരു സഹകരണ സ്ഥാപനം ഞങ്ങൾ മുൻകൈയെടുത്ത് നടത്തിയത്. ഒരു കാലത്തും കാസർഗോഡ് അടക്ക കർഷകർക്ക് വില ഇടിഞ്ഞാലും അവരെ സഹായിക്കാനുള്ള വലിയ പദ്ധതികൾ അവിടെയുണ്ട്. ഒരുപാട് വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധ്യതയുള്ള അവസരങ്ങളുള്ള വാല്യൂ അഡിഷൻ ആയിട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന കൃഷിയാണ് അടക്ക കൃഷി. പൂർണ്ണമായിട്ട് തകർന്നു. ഈ തൃശ്ശൂർ നഗരത്തിൽ, ഈ കുന്നംകുളം നഗരത്തിലെല്ലാം, ഈ പ്രദേശത്തെല്ലാം 1000 കണക്കിന് കുടുംബങ്ങൾ ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കുടിൽ വ്യവസായമാണ് ഈ ബുക്ക് ബൈൻഡിങ്. ഇവിടെ എല്ലാം 1000കണക്കിന് ആളുകളുടെ ജീവിതം ആ ബുക്ക് ബൈൻഡിങ്ങിലൂടെയായിരുന്നു. എല്ലാവരും അത് നിർത്തി. പരമ്പരാഗത രീതിയിലുള്ള ബുക്ക് ബൈൻഡിങ് സമ്പ്രദായം അത് മാറിയപ്പോൾ അതിന് അവരെ പുനരധിവസിപ്പിക്കാനായിട്ടുള്ള ഒരു നടപടിയും നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല. നമ്മുടെ കോൾ പാടങ്ങളുടെ അവസ്ഥ എന്താണ്? നെൽകർഷകരുടെ അവസ്ഥ എന്താണ്? അടക്ക കൃഷിക്കാരുടെ അവസ്ഥ എന്താണ്? ചെറുകിട തൊഴിലെടുത്ത് ജീവിക്കുന്ന നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ അവസ്ഥ എന്താണ്? പിന്നെ ഇവരെയൊക്കെ എന്തിനാണ് നമ്മൾ മന്ത്രിമാരായിട്ട് അയച്ചിരിക്കുന്നത്? കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്താനാണ് മന്ത്രിസഭയിലുള്ളവർക്കെല്ലാം താല്പര്യം. ആഴക്കടൽ മത്സ്യബന്ധനത്തിന്റെ പേരിൽ സഹസ്രകോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് പിണറായി വിജയൻ ലക്ഷ്യം വെച്ചത്. കള്ളി വെളിച്ചത്തായപ്പോഴാണ് കരാർ റദ്ദാക്കുന്നുവെന്ന് പറഞ്ഞത്. എല്ലാ കാര്യങ്ങളിലും ഇതാണ് നടക്കുന്നത്. ജനങ്ങളെ ഒരു സഹായവും ചെയ്യാത്ത സർക്കാർ നികുതിപ്പണം കൊള്ളയടിക്കുക, വലിയ വലിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുവെന്ന് പറയുന്നത് നാട്ടിലെ ജനങ്ങളെ കൊള്ളയടിക്കാനാണ്. അഴിമതി സാർവത്രികമായിരിക്കുന്നു. അഴിമതിയില്ലാത്ത ഭരണം സ്വപ്നം കാണാൻ പോലും പറ്റാത്ത നിലയിലായി കേരളീയർ. ഈ രണ്ട് മുന്നണികളും മാറി മാറി ഭരിച്ച് സംസ്ഥാനത്തെ സമ്പൂർണ്ണ അഴിമതി രാജിലേക്ക് അവർ മാറ്റിയിരിക്കുകയാണ്. വിജയയാത്ര അഴിമതിക്കെതിരായിട്ടുള്ള കുരിശുയുദ്ധ പ്രഖ്യാപനമാണ്. അഴിമതിയില്ലാത്ത സൽഭരണം കൊണ്ടുവരും എന്ന് പ്രതിജ്ഞാബദ്ധതയോടുകൂടി ജനങ്ങളെ സമീപിക്കുന്ന യാത്രയാണ്. അഴിമതി അവസാനിപ്പിക്കണോ? മോദിയുടെ പാരമ്പര്യം നമ്മുടെ നാടിന് വേണം. സംശുദ്ധമായ ഭരണം, അഴിമതിയുടെ കറപുരളാത്ത നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ 6.5 കൊല്ലത്തെ ഭരണം ആവശ്യമാണ് കേരളത്തിൽ. അഴിമതിയില്ലാത്ത ഭരണം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരേയൊരു പാർട്ടി BJP മാത്രമാണ്. വികസനം വേണോ? മോദിയുടെ കയ്യൊപ്പ് പതിയണം. നാട്ടിൽ നടക്കുന്ന എല്ലാ വികസന കാര്യങ്ങളിലും നരേന്ദ്രമോദിയുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ഇവർക്കൊരു വികസനവും ഇല്ല, അവനവൻ്റെ കീശവയുടെ വികസനമല്ലാതെ. കേരളത്തിലെ ഗവൺമെൻറ്റിനോ പ്രതിപക്ഷം ഭരിച്ചപ്പോൾ ഒന്നും ഒരു വികസനം അവർ കൊണ്ടുവന്നിട്ടില്ല. മോദി എല്ലാവരെയും ഒരുപോലെ ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള നിരവധി വികസന പദ്ധതികൾ നമ്മുടെ രാജ്യത്ത് നടപ്പാവുന്നുണ്ട്. ആ മാതൃകയാണ് കേരളത്തിന് ആവശ്യം. മറ്റൊന്നുകൂടി ഞങ്ങൾ മുൻ ഇതുപോലെ കാണണം. അതിവർക്കില്ല. ഈ നാട്ടിലെ എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. ജാതിയോ മതമോ നോക്കി ജനങ്ങളെ വേർതിരിക്കരുത്. മതേതരത്വമാണ് മുഖമുദ്ര എന്ന് പറയുമ്പോഴും കേരളം കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം വർഗീയ രാഷ്ട്രീയമാണ്.
വോട്ട് ബാങ്ക് ഉള്ളവനെ മാത്രമാണ് എല്ലാം ലഭിക്കുന്നത്. സംഘടിത ന്യൂനപക്ഷങ്ങളുടെ പേര് പറഞ്ഞുള്ള ഭരണമാണ്. അസംഘടിതരായിട്ടുള്ള പാവപ്പെട്ടവരുടെ ഒരു കാര്യവും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നില്ല. അവർ വികസനത്തിന്റെ പുറംപോക്കിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു. അവർക്കൊന്നും കൊടുക്കാൻ സർക്കാർ തയ്യാറില്ല. അവരുടെ ആരാധനാലയങ്ങൾ ഭരിക്കാനുള്ള അവകാശം അവർക്കില്ല. അവരുടെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഇല്ല. അവർക്ക് നീതി നിഷേധമാണ്. എന്നാൽ മതമൗലികവാദ ശക്തികൾ പറയുന്നത് പോലെ അടിയിൽ ഒപ്പിട്ട് കൊടുക്കുന്ന പാരമ്പര്യമാണ് പിണറായി വിജയനും ഉമ്മൻചാണ്ടിക്കുമുള്ളത്. ഈ വർഗീയ രാഷ്ട്രീയത്തിന് ബി ജെ പി എതിരാണ്. ഈ നാട്ടിലെ എല്ലാ ന്യൂനപക്ഷങ്ങളോടും ഭാരതീയ ജനതാ പാർട്ടി അങ്ങേറ്റത്തെ ആദരവ് പുലർത്തുന്നു, ബഹുമാനിക്കുന്നു. മതന്യൂനപക്ഷങ്ങളെ ഒരു തരത്തിലും ഭാരതീയ ജനതാ പാർട്ടി വിവേചനത്തോടെ കാണുന്നില്ല. മതന്യൂനപക്ഷങ്ങൾ ഈ നാടിന്റെ ഈക്വൽ അധികാര തുല്യമായിട്ടുള്ള അധികാരങ്ങൾ ലഭിക്കേണ്ട പൗരന്മാരാണ്. എന്നാൽ മതമൗലികവാദ ശക്തികൾ ഒരു പ്രത്യേക വിഭാഗത്തെ അടച്ചാക്ഷേപിക്കാൻ ശ്രമിക്കുന്നു. വർഗീയ ശക്തികളുടെ നിയന്ത്രണത്തിലാണ് നമ്മുടെ മുന്നണികൾ. ഇത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യത ബി ജെ പിക്കുണ്ട്. മോദിയുടെ മതനിരപേക്ഷത സർവധർമ്മ സമഭാവനയാണ്. സബ്കാ സാത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ് എന്ന് പറയുന്നത് മോദി സർവധർമ്മ സമഭാവനയിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. ഇവരുടെ മതേതരത്വം വർഗീയതയാണ്. ഇവരൊരു പ്രശ്നത്തെ സമീപിക്കുമ്പോൾ വർഗീയമായ അതിലെങ്ങനെ ലാഭമുണ്ടാക്കാം, അതാണ് അവർ കാണുന്നത്. ഇതിൽ ബി ജെ പിക്ക് വിശ്വാസമില്ല. ബി ജെ പി മോദിയുടെ മതനിരപേക്ഷ നിലപാടിലാണ്, സർവധർമ്മ സമഭാവനയിലാണ് വിശ്വസിക്കുന്നത്. അതാണ് കേരളത്തിന് വേണ്ടത്, നിലവിലുള്ള മതേതര ചിന്താഗതിയല്ല. അതുകൊണ്ട് കേരളം വിജയിക്കണം, നമ്മൾ ഓരോരുത്തരും വിജയിക്കണം, ഓരോ മലയാളിയും വിജയിക്കണം. ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് തള്ളപ്പെട്ട മലയാളി, ജോലിയില്ലാതെ, കൂലിയില്ലാതെ, കൃഷി തകർന്ന്, വ്യവസായം തകർന്ന്, ഉൽപാദനം മുരടിച്ച്, സമ്പദ്ഘടന തകർന്ന്, കടക്കെണിയിലായി, ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ശരാശരി മലയാളിയെ സന്തോഷത്തിന്റെ, അഭിമാനത്തിന്റെ, പുരോഗതിയുടെ, വികസനത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, ശാന്തിയുടെ, സമാധാനത്തിന്റെ പാതയിലേക്ക് നയിക്കണമെന്നാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. അതിന് മോദിയുടെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. മോദിയുടെ രാഷ്ട്രീയമാണ് ഇവിടെ വളരേണ്ടത്. മോദിയുടെ പിന്തുണയാണ് നമുക്ക് കിട്ടേണ്ടത്. മോദിയെപ്പോലൊരു ഭരണാധികാരി കേന്ദ്രം ഭരിച്ചിട്ടും അത് പൂർണ്ണമായും നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയാതെ പോയത് ഈ രണ്ട് മുന്നണികൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. ഇവർ രണ്ടും നാടിൻ്റെ ശാപമാണ്, ഭാരമാണ്. ഇവരെ മാറ്റണം. ഒരു പുതിയ കേരളം നമുക്ക് കെട്ടിപ്പടുക്കണം. ഒരു വികസിത കേരളം കെട്ടിക്കൊടുക്കണം. ശ്രീനാരായണ ഗുരുദേവനും മന്നത്താചാര്യനും അയ്യങ്കാളിയും വൈകുണ്ഠസ്വാമികളും അങ്ങനെയുള്ള എല്ലാ ആചാര്യന്മാരും സ്വപ്നം കണ്ട ഒരു കേരളമുണ്ട്, ശരിയായ കേരളം. ഇന്നത്തെ കേരളമല്ല അവർ സ്വപ്നം കണ്ടത്. ശരിയായ ഒരു കേരളം കെട്ടിപ്പടുക്കാനാണ് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നത്. അതിനാണ് നിങ്ങളോട് പിന്തുണ അഭ്യർത്ഥിക്കുന്നത്. കക്ഷി രാഷ്ട്രീയം നോക്കാതെ, മറ്റു പരിഗണനകൾ നോക്കാതെ ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ഈ കാര്യത്തിന് ഞങ്ങളെ സഹായിക്കണം. നമുക്ക് എല്ലാവർക്കും ചേർന്ന് കേരളത്തെ വീണ്ടെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നൽകിയ ഊഷ്മളമായിട്ടുള്ള സ്വീകരണത്തിന് പ്രത്യേകമായ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഭാരത്.